തികച്ചും വ്യത്യസ്തമായൊരു പരിപാടി തന്നെയാണിത്, സംശയമില്ല. കാരണം ഒരു പുസ്തക പ്രകാശനത്തിന് സാധാരണ ഞങ്ങൾക്ക് 25 പേര് കിട്ടിയാൽ തന്നെ വളരെ കൂടുതലാണ്. കാരണം ഞാൻ ഈ പ്രസ് ക്ലബ്ബിൽ സ്ഥിരമായി വൈകുന്നേരം പുസ്തക പ്രകാശനം ചെയ്യുന്ന ആളാണ്. ഇത് ഈ പബ്ലിക്കേഷൻസിൻ്റെയും റെസ്പെക്ട് പബ്ലിക്കേഷൻസിൻ്റെയും എൻ്റെ തുടക്കമാണ്, ഈ പുസ്തകത്തിൻ്റെ പ്രകാശനവുമാണ്. ഈ പുസ്തകവുമായി ഞാൻ ബന്ധപ്പെടുന്നത് ഇതിനൊരു ആമുഖമല്ല, ഒരു അവതാരിക എഴുതി കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു പുസ്തകം വായിക്കാനിടയായി. വായിച്ചപ്പോൾ അതിലെ ആശയങ്ങൾ വളരെ പ്രസക്തമാണ് എന്നും കാലികമാണ് എന്നും എനിക്ക് ബോധ്യപ്പെട്ടു. തീർച്ചയായിട്ടും അധ്യാപകരെ ബഹുമാനിക്കാത്ത ഒരു തലമുറ നമ്മുടെ ചുറ്റും വളർന്നു വരുന്നു. ഇത് നല്ലതോ ചീത്തയോ? തീർച്ചയായിട്ടും ചീത്തയാണ്, നല്ലതാണെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. എന്തുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ആ റെസ്പെക്റ്റ് ആവിഷ്കൃതമാകുന്നത്? അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും കൊച്ചു അധ്യായങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിരിക്കുന്നു. എന്തുകൊണ്ട് ആരും ഇതുപോലൊരു പുസ്തകം നേരത്തെ എഴുതിയില്ല എന്ന് ഞാനിങ്ങനെ വായിച്ചപ്പോൾ ആലോചിച്ചു. ബിക്കോസ് അത് വളരെ സെൽഫ് എവിഡൻ്റ് ആയിട്ടുള്ള ചില കാര്യമാണ്. നമ്മളെല്ലാവരും പലപ്പോഴും നിരീക്ഷിച്ചിട്ടുള്ളതും ഇപ്പോൾ പിള്ളേർക്കൊന്നും പഴയ പോലെ ആരും റെസ്പെക്റ്റ് ഇല്ല എന്നൊക്കെ നമ്മളിങ്ങനെ കാഷ്വൽ സംസാരത്തിൽ പറയുന്നതുമായിട്ടുള്ള ഒരാശയത്തെ വളരെ ശാസ്ത്രീയമായി എന്നാൽ വളരെ മാനുഷികമായി അപഗ്രഥിച്ച്, മനഃശാസ്ത്രപരമായി പോലും അപഗ്രഥിച്ച് നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ആ പുസ്തകം തീർച്ചയായിട്ടും വളരെ മികച്ച പുസ്തകമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിനൊരു ആമുഖം എഴുതി കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ ഈ പുസ്തകത്തിലെ ആശയം എന്തെന്ന് ചോദിച്ചാൽ, സാമാന്യമായി അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഒരു കാലത്ത് നിലവിലിരുന്ന ബഹുമാനത്തിൽ ഊന്നിയ ഒരു ബന്ധത്തിന് ഇന്ന് ഗ്ലാനി സംഭവിച്ചിരിക്കുന്നു. അതാണല്ലോ, ദാറ്റ് ഈസ് യുവർ പ്രൈമറി ഹൈപ്പോത്തസിസ്. അതിൽ നിന്നാണ് പുസ്തകം ആരംഭിക്കുന്നത്. എന്തുകൊണ്ട്? കുഞ്ഞുങ്ങളെ പറയാൻ എളുപ്പമാണ്, അവർക്ക് പഴയ പോലെയല്ല, പിള്ളേർക്ക് ഇപ്പോൾ ആരും റെസ്പെക്റ്റ് ഇല്ല എന്ന് നമ്മൾ കാഷ്വലായിട്ട് പറയുന്നു. വൈ? എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ ഈ പുസ്തകത്തിന് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു പ്രസക്തിയുണ്ട് എന്ന് മാത്രമല്ല, അധികമാരും ചർച്ച ചെയ്യാത്ത ഈ ഒരു വിഷയത്തെപ്പറ്റി ഒരു പുസ്തകം എഴുതുക എന്നൊരു വലിയ ദൗത്യമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതിന് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.